ആണെന്ന് പറഞ്ഞ് തന്നതാ എനിക്ക്. അതെല്ലാം കൊണ്ടുപോയി എന്നല്ലേ ഈ കോലത്തിൽ നീ കാണുകയാണോ? എടുത്തവന്റെ കൈ ഒടിഞ്ഞു പോകണേ, അവന്റെ കുടുംബം നശിച്ച് നാരായണക്കല്ലാകണേ. കോടതിയുടെയും പോലീസിന്റെ ഒരാവശ്യമില്ല, ഈ കിളവി തന്നെ മതി. ആവശ്യമില്ലായിരുന്നല്ലോ ഈശ്വരാ. രാഷ്ട്രീയ ബന്ധമുള്ളവന്റെ വീട്ടിലാ കൈ വെച്ചേക്കുന്നേ. ഈ പോലീസും സ്റ്റേഷനും ഒക്കെ എന്തിനാ? ചുമ്മാ. നിങ്ങൾ നാട്ടിൽ പോകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തിട്ട് പോയിക്കൂടെ? പരിചയമില്ലാത്ത ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. എനിക്കാരെയും സംശയമൊന്നുമില്ല. നാട്ടിൽ ചെന്ന് എത്തുമെന്ന് കളിയാക്കിയിട്ട് ആ ഇരുളം പയ്യൻ ചോദിച്ചു. അവൻ ചോദിച്ച പോലെ തന്നെയല്ല കുളമായി. എന്താന്ന് തെളിച്ചു പറ, നമുക്ക് അന്വേഷിക്കാം. ആ കോണമല ഇരുമുട്ടിലുള്ള ഇരുള് ചെറുക്കനില്ലേ? പേര് എന്താടാ പേര്? രാജാക്കണ്ണ മലയാളി. രാജാ കണ്ണ. PC സാർ, 6 മാസം ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ടല്ലേ അഡ്വാൻസ് മേടിച്ചേ? പോയിട്ട് 2 ദിവസത്തിൽ വരാം. വന്നിട്ട് ഒരാഴ്ച പോലും ആയില്ല. അവന് വീണ്ടും കെട്ടിയെഴുന്നള്ളണം. കെട്ടിയോളം കൊച്ചിനെ വിട്ടിട്ട് വരാൻ പറ്റാത്ത എന്തിനാ കഴിഞ്ഞിട്ട് കാശ് വാങ്ങിക്കുന്നേ? പോയി പണി നോക്കടാ. നാളെ 10,000 കല്ല ലോഡ് കയറ്റേണ്ടത്. പിടിക്കും. ഒന്ന് സമാധാനമായിട്ടിരിക്കേ, അന്വേഷിക്കുന്നുണ്ട്. ഇതെപ്പോഴാ സാറേ? കട്ടെടുത്തോണ്ട് പോയ സ്വർണ്ണം കാശും തരുമ്പോൾ അവന്മാർ തിരിച്ചു വരും. അപ്പം നിങ്ങൾ ഉടനെ അവനെ പിടിച്ച് ജയിലിലിടും. ഞങ്ങൾക്ക് എന്ത് കുത്തം കിട്ടും? ഒന്ന് ചുമ്മാതിരി സാറേ. നിങ്ങളെയൊക്കെ വിശ്വസിച്ചാ ഇത് ഗോവിന്ദയാണെന്ന് എനിക്ക് അറിയാൻ കേട്ടാ. ഞാൻ SP യോട് സംസാരിച്ചോളാം. ഭരണം കയ്യിലുള്ള പ്രസിഡന്റ് ആരാന്ന് കാണിച്ചു തരാം. അവനോട് ചോദിക്കും. രാജാക്കന്റെ വീട് എവിടെയാണ്? അവസാനത്തെ വീടായ അടുത്തായിട്ട് വരും. അവിടെ ഉണ്ടോ നോക്ക്. ശരി സാർ. അകത്താളുണ്ടോന്ന് പോയി നോക്ക്. വിടരുത്. അവിടെ ഒരു കുടിലുണ്ട്, അതിലും ആരെങ്കിലും ഉണ്ടോ നോക്ക്. അങ്ങോട്ടൊരാൾ പോ. ശരി സാർ. എവിടെ നിന്റെ കെട്ടിയാൻ? വെളിയിൽ ഒരിടത്ത് പണിക്ക് പോയിരിക്കുന്നു സാർ. എന്തിനു ചത്തേടമേ? ഏത് നാട്ടിലാണ് മോഷ്ടിക്കാൻ പോയെ? എല്ലാത്തിനും സ്റ്റേഷനിൽ കൊണ്ടുപോയില്ലേ ശരിയാവുള്ളൂ. ഇറങ്ങടി. ഈ നേരത്തില്ല സാർ. എന്തായാലും ഞാൻ നേരം വെളുത്തിട്ട് വരാം സാർ. മാമനല്ലേ? സാറേ, ആ പെണ്ണുണ്ടല്ലേ ഗർഭിണിയാണോ സാറേ? അങ്ങനെയാണോ? അവരെ പ്രസവം കഴിഞ്ഞുകൊണ്ടാ. പോയി ജോലി എല്ലാത്തിനും പിടിച്ച് കേട്ടെ. പണി